ഹലോ ഗൈസ്, എല്ലാവർക്കും MLS റിപ്പൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഒരു ഫ്രീ ഫയറിൽ ഒരു ഗൺ സ്കിന്നൊന്നുമല്ല, അതേപടി കോപ്പി ചെയ്തിട്ടുണ്ട്. അതേ രൂപം, പക്ഷെ ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ആ ഗൺ ഏതാ നിങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഒരു ഗെയിം ഏതാ ഞാൻ കണ്ടിട്ടുണ്ട്, സോറി. അപ്പോൾ ഗൈസ്, ആ ഒരു ഗെയിം നമ്മൾ ഇതിന് മുമ്പേ കണ്ടിട്ടുണ്ടല്ലേ. ആ ഒരു ഗെയിമിൻ്റെ പേരറിയായിരിക്കും, പ്യുവർ സ്നൈപ്പർ. അതാണ് ആ ഒരു ഗെയിമിൻ്റെ പേര്. അപ്പോൾ അപ്പോൾ ഇന്നിപ്പം ഇവിടെ ബേസായിട്ടൊരു ഗണ്ണ് വരുന്നത്, ഇതാണ് ഒരു ഗണ്ണ്. അതൊക്കെ ഈ ഗണ്ണ് മനസ്സിലായത് മാഗാണ് ഈ ഗണ്ണ്. അതൊക്കെ ഇവന്മാർ അത് കോപ്പി ചെയ്ത് കുറച്ച് ലിറ്റൊക്കെ കളിക്കുന്നുണ്ടെങ്കിൽ ഒരു മാഗാണ് റിയൽ. അപ്പോൾ നിങ്ങൾ ഈ മാഗ് എത്ര പേരെ ഫേവറേറ്റ് ആണെന്ന് വരെ കണ്ടെത്തുന്നതായിരിക്കും. അപ്പോൾ ഇത് ഗെയിമിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും പറ്റുമെങ്കിൽ ഞാൻ ഡിസ്കഷനൊക്കെ കൊടുക്കാം. അതൊക്കെ പരമാവധി നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ബെല്ലാണിട്ടേക്കാം. അതുപോലെ തന്നെ അത്യാവശ്യം കാര്യമാണ്, നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഥവാ ഞാൻ ഈ ഗെയിമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ പ്യുവർ സ്നൈപ്പർ എന്ന് പറഞ്ഞ ഒരു പ്ലേസിൽ അടിച്ചിട്ടുണ്ട് കിട്ടുന്നത്. അതുപോലെ ഞാൻ ഈ ഗെയിമിൻ്റെ ഫോട്ടോ നമ്മൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ സ്റ്റാൻസർ വെച്ച് ബൈ.